Fashion designs First catalog color one dream magenta maroon shade nalloru idile ee catalog varunnalle chiri athyavasham bright colors bright nalla chiri dark aayittulla color chart aanu vannekunnu adu magenta maroon shade aanu adile thread vechittulla flower polathe workum light aayittu cut beads vannittunde beads work bead workum varunnunde ee oru finishing laana work vannekunnu ee catalog il multi colors aanu contrast aayittu work inu use cheyidekunnu red inde shade vannittunde orange inde light pink in the shade, leaf for one green the shade. Green the shade maroon and red maroon mix shade beads vanita pink in the shade on the pattern lana flower thread the blue in the shade and contrasted on the Georgette fabric and full embroidery sand dune fabric bottom lining catalog available on rate $1,290 with free shipping. Second color is dark green shade. All of them contrast shade. Top orange and peach shade, red and shade, pink and shade. Contrast shade use flower and pattern. Dupatta is pink, bright pink shade. Full embroidery dupatta. Top is heavy at work. Functional theme is a reasonable price range. Rate $1,290. But color is dark teal blue shade. Dark and bright dark color chart catalog Georgette fabric duppattam Georgette fabric sand dune fabric bottom lining catalog available rate $1,290 with free shipping. This catalog is last color dark coffee brown shade. Duppattal contrasted work use aqua green shade. Top is very much in the catalog. Top is very contrast colors red, peach, orange, and light shade, pink in the shade. Flower and beads, cut beads. This design is sand dune fabric bottom lining catalog available on rate $1,290 with free shipping. Second catalog aanu color vandittu purple inde shade aanu vannekkum idile bullion work varunnunde thread vechittulla flower design varunnunde adhe pole beadsum vechittulla workum vannittunde full nalla heavy aayittu work varuna bullion rose work aanu vannekkuna tone to tone shade aanu vannu ee oru pattern aanu work vannekkunnathu ee purple inde shade ulla beadsum adhe pole stem pole use cheyirikkunnathu cut beads aanu adum ee purple inde shade vannittulla cut beads aanu bullion rose work varunnunde thread vechittulla flower volte work varunnunde light at minute at sequence um use cheditunde dupatta varumbam ingane layer aayittu thread work aanu aa work ne highlight cheythu sequence work um vannittunde ee oru pattern aanu fullum work varunnu dupatta aanu Georgette fabric aanu sand dune fabric ulla bottom lining ee catalog ilum available aanu rate $1,480 with free shipping. Second vandite green inde oru shade aanu vannekkunnathu oru rare aayittulla type green is a darker shade. Specification is a bullion. Nice finishing is a bullion rose work. Thread is a green shade. Lighter shade is a flower. That is why we have beads. Cut beads use a layer work. Thread work, sequence work. Sand dune fabric bottom lining attached. Third color is reddish maroon shade. Specification is the same. Bullion rose work, thread flower work, beads work, cut beads use light sequence work. Duppatta Georgette fabric work. Color chart variation present dark pastel chart dark color chart. Rate $1,480. This catalog is last color, dark navy blue shade. This is tone to tone shade. This catalog is full. Navy blue shade beads, cut beads, sequins, bullion, rose. This tone is shade.
work on the Dupatta Anilum, thread work on the same shade, Adela, work in a highlighty and a light at sequence work on the tunda. Sand tune fabric la, bottom lining attached ana, rate 1480 with free shipping. Next catalog ana, color on the brown, maroon, mix it, loru, dark rare item, leather and carnica to shade under exact at a color the parametula, maroon, brown, mix it, shade other, in a rent parallel at a stones sticky the tool of work on the other. They will end to lower part limb. നമ്മളെ ഈ ഒരു സിമിലർ സ്റ്റൈൽ അല്ല ഇങ്ങനെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തേക്കുന്ന ഡിസൈൻസ് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് ഇതുപോലെ ലോവർ പാർട്ടിലും ഇങ്ങനെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാറ്റലോഗും ടോൺ ടു ടോൺ ഷേഡ് തന്നെയാണ് വന്നേക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെയുള്ള ദുപ്പട്ട അതിലും ഒരു സൈഡിൽ അതായത് നമ്മുടെ സൈഡിനോട് ചേർന്ന ആ സൈഡിൽ ഇതേപോലെ തന്നെ ടോപ്പിലുള്ള പോലെ തന്നെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് സാൻഡ് ഡ്യൂൺ ഫാബ്രിക്കിലുള്ള ബോട്ടോം ലൈനിങ്ങും ഈ കാറ്റലോഗിലും അവൈലബിൾ ആണ് റേറ്റ് 1190 വിത്ത് ഫ്രീ ഷിപ്പിംഗ് സെക്കൻഡ് കളർ വന്നിട്ട് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കണ്ടത് മെറൂണിൻ്റെ അത് ബ്രൗൺ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡും ഇത് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നതിൻ്റെ എല്ലാത്തിനും തന്നെ വർക്കിൻ്റെ സ്പെസിഫിക്കേഷൻ സെയിം ആണ് കളർ ചാർട്ടിൽ വേരിയേഷൻ വരുന്നുള്ളതിലും ഇങ്ങനെ രണ്ട് പാരലായിട്ട് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് എല്ലാത്തിൻ്റെയും തന്നെ ഈ കാറ്റലോഗ് ഫുള്ളും ലോവർ പാർട്ടിലും സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് ദുപ്പട്ടയും ഒരു സൈഡിലായിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ സ്റ്റോൺസിൻ്റെ വർക്ക് വന്നിട്ടുള്ളൂ ബാലൻസ് ഫുള്ളും പ്ലെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത് റേറ്റ് 1190 വിത്ത് ഫ്രീ ഷിപ്പിംഗ് തേർഡ് കളർ വന്നിട്ട് ഡാർക്ക് ഗ്രീനിൻ്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത് സ്പെസിഫിക്കേഷൻ സെയിം ആണ് കളർ ചാർട്ടിൽ വേരിയേഷൻ സാൻഡ് ഡ്യൂൺ ഫാബ്രിക്കിലുള്ള ബോട്ടോം ലൈനിങ്ങും ഈ കാറ്റലോഗിലും അവൈലബിൾ ആണ് റേറ്റ് 1190 ഇതിൻ്റെ ലാസ്റ്റ് കളറാണ് പെൻസിൽ ഗ്രേ ഷെയ്ഡാണ് വന്നേക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കാണ് ടോപ്പും ദുപ്പട്ടയും വന്നിട്ട് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള വർക്കാണ് ഈ ഒരു കാറ്റലോഗിൽ വന്നേക്കുന്നത് ഇങ്ങനെ രണ്ട് സൈഡ്സിലും പാരലായിട്ടും ദുപ്പട്ടയുടെ ഒരു സൈഡിലും ടോപ്പിൻ്റെ ഏറ്റവും ലോവർ സൈഡിലും സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട് സാൻഡ് ഡ്യൂൺ ഫാബ്രിക്കുള്ള ബോട്ടവും ലൈനിങ്ങും ഈ കാറ്റലോഗിൽ ഫുള്ളും അവൈലബിൾ ആണ് റേറ്റ് 1190 വിത്ത് ഫ്രീ ഷിപ്പിംഗ് നെക്സ്റ്റ് കാറ്റലോഗ് ആണ് അതായത് സെക്കൻഡ് ലാസ്റ്റ് കാറ്റലോഗ് ആണ് അതൊരു പർപ്പിളിൻ്റെ ഷെയ്ഡാണ് അതിൽ ഫുള്ളും മെഷീൻ എംബ്രോയിഡറിയും ഇങ്ങനെ ഒരു ലീഫിൻ്റെ പാറ്റേണുള്ള ഫുള്ള് എംബ്രോയിഡറിയാണ് ആ ടോൺ ടു ടോൺ ഷെയ്ഡ് തന്നെ വന്നിട്ട് എന്നിട്ട് അതിൽ സീക്വൻസ് വർക്കും വരുന്നുണ്ട് ആ വർക്കിനെ ഹൈലൈറ്റ് ചെയ്യാനിട്ട് ആ ഒരു ഷെയ്ഡിൽ തന്നെയുള്ള ആ പർപ്പിളിൻ്റെ തന്നെ ഷെയ്ഡിലുള്ള സീക്വൻസ് ആണ് യൂസ് ചെയ്തിരുന്നത് ഫുള്ളും ലോവർ പാർട്ട് വരെയും ഈ മെഷീൻ എംബ്രോയിഡറിയാണ് ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഫ്രണ്ട് സൈഡിലെ ഈ ഒരു വർക്ക് വരുന്നുള്ളൂ ദുപ്പട്ടയും ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് ടോപ്പിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് വീഡിയോയിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു അട്രാക്റ്റീവ്നെസ് ഒന്നും കിട്ടില്ല സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം നല്ല ബോഡി ഫിറ്റ് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഈ ഒരു വർക്കും അതിൽ സീക്വൻസ് വർക്കൊക്കെ വരുമ്പോൾ നല്ലൊരു ഭയങ്കര അട്രാക്റ്റീവ്നെസ് ആയിരിക്കും അതുകൊണ്ട് തന്നെയാണ് ഹെവി ആയിട്ട് വർക്ക് വരുന്നതുകൊണ്ടാണ് ദുപ്പട്ട സിമ്പിളായിട്ട് വന്നേക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ബോർഡേഴ്സ് ലേസിൻ്റെ പൈപ്പിംഗ് വന്നിട്ടുണ്ട് സാൻഡ് ഡ്യൂൺ ഫാബ്രിക്കുള്ള ബോട്ടവും ലൈനിങ്ങും ഈ കാറ്റലോഗിലും അവൈലബിൾ ആണ് റേറ്റ് 1290 വിത്ത് ഫ്രീ ഷിപ്പിംഗ് സെക്കൻഡ് കളർ വന്നിട്ട് നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത് ഇച്ചിരി നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡ് ജോർജറ്റ് ഫാബ്രിക്കാണ് ദുപ്പട്ട പ്ലെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത് ടോപ്പിൽ ഫുള്ളും മെഷീൻ എംബ്രോയിഡറിയും സീക്വൻസ് വർക്കുമാണ് വന്നേക്കുന്നത് റേറ്റ് 1290 തേർഡ് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ് വീഡിയോയിൽ ചിലപ്പോൾ ലൈറ്റനിങ്ങിൻ്റെയൊക്കെ സ്പെസിഫിക്കേഷൻ വെച്ച് ഒരു ഗ്രേഡ് മിക്സ് വരുന്നുണ്ടായിരിക്കും ഇത് പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് വന്നേക്കുന്നത് റേറ്റ് 1290 വിത്ത് ഫ്രീ ഷിപ്പിംഗ് നെക്സ്റ്റ് കളർ വന്നിട്ട് സെക്കൻഡ് ലാസ്റ്റ് കളറാണ് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് ഇച്ചിരി ഡാർക്ക് അല്ല ഇച്ചിരി ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് ഫുള്ളും ഒരു ലീഫിൻ്റെ പാറ്റേണിലുള്ള മെഷീൻ എംബ്രോയിഡറിയും സീക്വൻസ് വർക്കുമാണ് ആ ബ്ലൂ തന്നെ ടോൺ ടു ടോൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് ബ്ലൂവിൻ്റെ തന്നെ ഷെയ്ഡുള്ള സീക്വൻസും ദുപ്പട്ട പ്ലെയിൻ ആയിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കാണ് റേറ്റ് 1290 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ഈ കാറ്റലോഗിലെ ലാസ്റ്റ് കളറാണ് ഒരു മെറൂണിൻ്റെ ഷെയ്ഡ് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്ക് മെഷീൻ എംബ്രോയിഡറിയും സീക്വൻസ് വർക്കുമാണ് ടോപ്പിൽ വരുന്നത് ദുപ്പട്ട പ്ലെയിൻ ആയിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാണ് സാൻഡ് ഡ്യൂൺ ഫാബ്രിക്കിലുള്ള ബോട്ടവും ലൈനിങ്ങും ഈ ഒരു കാറ്റലോഗിൽ അറ്റാച്ച്ഡ് ആണ് റേറ്റ് 1290 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ലാസ്റ്റ് കാറ്റലോഗ് ആണ് ഇതും ജോർജറ്റ് ഫാബ്രിക് ആണ് അതിലും ക്രോസ് വർക്കാണ് വന്നിരിക്കുന്നത് ഇന്നലെ നമ്മൾ ഇതിന് സിമിലർ ആയിട്ടുള്ളൊരു വർക്ക് ആണ് ചെയ്യുന്നത് ഇങ്ങനെ റോസ് ഫ്ലവർ വരുന്ന ടൈപ്പായിരുന്നു പക്ഷേ ഇത് ഇങ്ങനെ സ്ലൈഡിങ് പാറ്റേണിലാണ് ഫുള്ളിങ്ങനെ ഒരു ഒരു ഒറ്റ ഇതിൽ ഇങ്ങനെ വന്നേക്കുവാണ് ലീഫും സ്റ്റെമ്മും എല്ലാം ഇങ്ങനെ വന്ന് വന്ന് ഫുള്ളായിട്ട് സ്ലൈഡിങ് പാറ്റേണിലാണ് വന്നേക്കുന്നത് ഇന്നലെ കാണിച്ചത് ഇടയ്ക്കൂടെ സ്കാറ്റർ ചെയ്തായിരുന്നു ഈ വർക്ക് വന്നിരിക്കുന്നത് ഫുള്ളും വർക്ക് വരുന്നതാണ് ബ്ലാക്കാണ് പ്യുവർ ബ്ലാക്കിൻ്റെ ഷെയ്ഡാണ് അതിൽ പീച്ചും റെഡും ഗ്രീനുമാണ് കോൺട്രാസ്റ്റായിട്ട് വർക്കിന് വേണ്ടി യൂസ് ചെയ്തേക്കുന്നത് ദെൻ ടോൺ ടു ടോൺ ഷെയ്ഡാണ് ദുപ്പട്ട വന്നിട്ട് ഇന്നലെ വന്നേക്കുന്നതിലും ഫുള്ളിങ്ങനെ വർക്കായിരുന്നു വന്നേക്കുന്നത് ടോപ്പിലുള്ള പോലെ ഇതിലും ഇങ്ങനെ ഒരു ബോർഡർ രണ്ട് ബോർഡേഴ്സിലും അത് നമ്മുടെ രണ്ട് സൈഡ്സിലുള്ള ബോർഡേഴ്സിലും ഇങ്ങനെ ഒരു വള്ളി വള്ളിയിൽ ഇങ്ങനെ പൂവും കായങ്ങനെയൊക്കെ കിടക്കുന്ന ആ ഒരു പാറ്റേണിലാണ്
ഫ്ലവറും ലീഫും സ്റ്റെമും വന്ന അങ്ങനെയാണ് രണ്ട് ബോർഡറിലും അതേപോലെ ഇടയ്ക്കൂടെ സ്കാറ്റർ ചെയ്ത് ലൈറ്റ് ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത് സാൻഡ്യൂൺ ഫാബ്രിക്കിലുള്ള ബോട്ടവും ലൈനിങ്ങും ഈ കാറ്റലോഗിലും അവൈലബിൾ ആണ് ടോൺ ടു ടോൺ ഷെയ്ഡാണ് റേറ്റ് 1380 വിത്ത് ഫ്രീ ഷിപ്പിംഗ് സെക്കൻഡ് കളർ വന്നിട്ട് നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ് എല്ലാത്തിനും നല്ല പീച്ചും റെഡും ഗ്രീനിൻ്റെ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വർക്കിന് വേണ്ടി ക്രോസ് വർക്കാണ് വന്നിരിക്കുന്നത് ദുപ്പട്ടയിലും രണ്ട് സൈഡ്സിലുമാണ് ഒരു എന്താ പറയുക ഒരു ക്രേപ്പിൻ്റെയൊക്കെ ഒരു പാറ്റേണിലാണ് വർക്ക് വന്നിരിക്കുന്നത് അതേപോലെ തന്നെ ലേസിൻ്റെ ലൈറ്റായിട്ട് ഒരു ലേസിൻ്റെ പൈപ്പിങ്ങും വന്നിട്ടുണ്ട് സാൻഡ്യൂൺ ഫാബ്രിക്കുള്ള ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് റേറ്റ് 1380 വിത്ത് ഫ്രീ ഷിപ്പിംഗ് നെക്സ്റ്റ് കളർ വന്നിട്ട് ഗ്രീനിൻ്റെ ഷെയ്ഡാണ് വരുന്നത് ടോപ്പിലും ദുപ്പട്ടിലും എല്ലാം ഇങ്ങനെ ഒരു ക്രീപ്പറിൻ്റെ പാറ്റേണിലാണ് ഫ്ലവറും ലീഫെല്ലാം വന്ന് ആ ഒരു പാറ്റേണിലാണ് വർക്ക് വന്നിരിക്കുന്നത് ദുപ്പട്ടയിലും ആ രണ്ട് സൈഡ്സിലും ആ പാറ്റേണിലും അതേപോലെ ഇടയ്ക്കൂടെ ലൈറ്റ് ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത് ടോൺ ടു ടോൺ ഷെയ്ഡ് റേറ്റ് 1380 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ലാസ്റ്റ് കളർ വന്നിട്ട് ഗ്രേയുടെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് ഇതിലും പീച്ചും റെഡും ഗ്രീനുമാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വർക്കിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ജോർജറ്റ് ഫാബ്രിക്ക് ടോപ്പിലും ദുപ്പട്ടയിലും ജോർജറ്റ് ആണ് ഫങ്ഷണൽ യൂസിനും പറ്റും അതേപോലെ തന്നെ ഇതിൽ ഈ ഒരു കാറ്റലോഗിൽ സ്റ്റോൺസിൻ്റെയോ അല്ലെങ്കിൽ ബീഡ്സോ സീക്വൻസോ ഒക്കെ ഒന്നും വരുന്നില്ല ത്രെഡിൻ്റെ ക്രോസ് വർക്കാണ് ഒരു ക്രീപ്പർ പാറ്റേണിലാണ് വർക്ക് വന്നിരിക്കുന്നത് സാൻഡൂൺ ഫാബ്രിക്കുള്ള ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് റേറ്റ് 1380 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ലാസ്റ്റ് ഡേ നമ്മൾ പ്രസൻറ്റ് ചെയ്ത ആ ഒരു കളക്ഷനിൽ ഒരുപാട് പേർക്ക് ഒത്തിരി ഹെവി എൻക്വയറീസ് ആയിരുന്നു ഉണ്ടായിരുന്നത് അപ്പം ഒത്തിരി പേരും ഒരു കംപ്ലൈൻറ്റ് പോലെ പറഞ്ഞു പെട്ടെന്നാണേലും മെസ്സേജ് അയച്ചെങ്കിലും ആ ഒരു സ്റ്റോക്ക് കിട്ടിയില്ല സ്റ്റോക്ക് ഫിനിഷ് ഔട്ടാണ് അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ആ ഒരു സിമിലർ സ്റ്റൈലിൽ വരുന്ന കളക്ഷൻസ് തന്നെ ആ ഒരു പ്രൈസിനിച്ച് വരുന്ന ആ കളക്ഷൻസ് തന്നെ പ്രസൻറ്റ് ചെയ്തത് സെയിം എല്ലാത്തിനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ നല്ലൊരു കളർ ചാർട്ടായിരുന്നു ഇച്ചിരി ഡാർക്കായിട്ടുള്ള കളർ ചാർട്ടായിരുന്നു ഇന്ന് പ്രസൻറ്റ് ചെയ്ത് എല്ലാത്തിലും തന്നെ വിത്ത് ലൈനിങ് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിരുന്നു വരുന്നത് ടോൺ ടു ടോൺ ഷെയ്ഡ് വരുന്നത് കളക്ഷൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അടുത്ത ദിവസം പുതിയ കളക്ഷൻസായിട്ട് വരുന്നവരെ എല്ലാവർക്കും താങ്ക് യു